ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽ താനിക്ക് ജന്മദിന ആശംസകൾ നേർന്ന് ഈ ആഴ്ചയിലെ ദോഹ റൗണ്ടപ്പ് ആരംഭിക്കാം. എല്ലാവർക്കും സ്വാഗതം. ഖത്തർ അമീർ ഇന്ന് 41-ാം ജന്മദിന നിറവിലാണ്. 1980 ജൂൺ 3-ലാണ് അമീർ ജനിക്കുന്നത്. ബ്രിട്ടനിലെ ഷെബേൺ സ്കൂളിലും സ്റ്റാൻഹസ്റ്റ് റോയൽ മിലിറ്ററി അക്കാദമിയിലുമായി അമീർ പഠനം പൂർത്തിയാക്കി. 2013 ജൂൺ 25-ന് പിതാവ് ഷെയ്ഖ് ഹമദ് ബിൻ ഖലീഫ് അൽ താനിൽ നിന്ന് ഖത്തറിന്റെ ഭരണസാരിധ്യം ഏറ്റെടുത്തു. GCC മേഖലയിലും മറ്റ് ലോകരാജ്യങ്ങൾക്കിടയിലും ഖത്തർ അമീറിന് മികച്ച സ്വീകാര്യതയാണുള്ളത്. ഏറ്റവും ശക്തനായ മാതൃകാ ഭരണാധികാരി എന്നാണ് ലോകരാജ്യങ്ങളും രാജ്യാന്തര മാധ്യമങ്ങളും ഖത്തർ അമീറിനെ വിശേഷിപ്പിക്കുന്നത്. GCC രാജ്യങ്ങൾക്കിടയിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഭരണാധികാരി കൂടിയാണ് ഖത്തർ അമീർ. ഖത്തറിനെതിരെ ഉപരോധം പ്രഖ്യാപിച്ചത് മുതൽ അമീർ സ്വീകരിച്ച വിവേകപൂർവമായ നിലപാടാണ് രാജ്യാന്തര തലത്തിൽ അമീറിന്റെ സ്വീകാര്യത വർദ്ധിപ്പിച്ചത്. പ്രതിസന്ധിയിലും കൈവിടാതെ സ്വദേശികൾക്കൊപ്പം പ്രവാസികളെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള അമീറിന്റെ കരുതലും ലോകത്തിന്റെ കൈയടി നേടിയിരുന്നു. സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തി സമസ്ത മേഖലകളിലും സ്വയം പര്യാപ്തത കൈവരിച്ച് വികസന പാതയിലേക്ക് ഖത്തറിനെ നയിക്കുന്നതും അമീറിന്റെ നേത്രപാടവവും ഭരണമികവുമാണ്. പ്രവാസികൾക്ക് മിനിമം വേതന നിയമം നടപ്പാക്കിയതും സൗജന്യ വാക്സിനേഷനും പുതിയ തൊഴിൽ നിയമവും ഖത്തർ അമീറിനെ ആഗോള പ്രശംസ നേടിക്കൊടുത്തു. കോവിഡ് പ്രതിസന്ധിയിലൂടെയും രാജ്യം കടന്നു പോകുമ്പോഴും ദുരിതം അനുഭവിക്കുന്ന ഒട്ടേറെ രാജ്യങ്ങൾക്ക് അമീറിന്റെ മാർഗനിർദ്ദേശ പ്രകാരം ഖത്തറിൽ നിന്ന് ഭക്ഷ്യ മെഡിക്കൽ സാമ്പത്തിക സഹായങ്ങൾ തടസ്സമില്ലാതെ എത്തുന്നുണ്ട്. ഇതിലൂടെ ഭരണപാഠവത്തോടൊപ്പം കരുണയുടെയും സഹാനുഭൂതിയുടെയും കൂടി പ്രതീകമാവുകയാണ് ഖത്തർ അമീർ. ഇസ്രായേൽ അധിനിവേശത്തെ തുടർന്ന് ദുരിതമനുഭവിക്കുന്ന ഫലസ്തീൻ ജനതയെ ചേർത്ത് പിടിക്കാൻ അമീർ എപ്പോഴും ശ്രമിക്കുന്നുണ്ട്. അടുത്തിടെ ഗസയ്ക്ക് നേരെയുണ്ടായ ഇസ്രായേൽ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ മുൻകൈയെടുത്തത് അമീറിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ഖത്തറായിരുന്നു. രാജ്യത്തെ കോവിഡ് സാഹചര്യങ്ങൾ ഇനി പരിശോധിക്കാം. നിലവിൽ 200-ൽ താഴെയാണ് ഖത്തറിലെ കോവിഡ് കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നത്. പഴുതടച്ചുള്ള നിയന്ത്രണങ്ങളും വേഗത്തിലുള്ള വാക്സിനേഷനും കോവിഡ് രോഗികളുടെ എണ്ണം കുറയ്ക്കുന്നതിന് സഹായകമായിട്ടുണ്ട്. ഖത്തറിലെ പ്രതിദിന ആംബുലൻസ് സേവനങ്ങളുടെ എണ്ണം 800-ൽ എത്തിയതായി ഹമദ് മെഡിക്കൽ കോർപ്പറേഷൻ ആംബുലൻസ് അത്യാഹിത വിഭാഗം ഉപമേധാവി അലി ദർവിഷ് അറിയിച്ചിരുന്നു. 2 മാസത്തിന് മുമ്പ് ഇത് 1050 ആയിരുന്നു. നിലവിൽ 25% ആംബുലൻസുകളുടെ ആവശ്യക്കാരുടെ എണ്ണത്തിലാണ് കുറവ് വന്നിരിക്കുന്നത്. കോവിഡ് വൈറസ് വ്യാപനം രാജ്യത്ത് കുറയുന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. ഖത്തറിലെ 80-ഓളം ഭാഗങ്ങളിൽ 111 ആംബുലൻസുകൾ 24 മണിക്കൂറും സേവനങ്ങൾ നൽകി വരുന്നുണ്ട്. ഇതോടൊപ്പം ചേർത്ത് വയ്ക്കേണ്ട മറ്റൊരു വാർത്തയാണ് ഇത്രാസ് ആപ്പിൽ കൂടുതൽ ഫീച്ചറുകൾ ഉൾപ്പെടുത്തിയത്. കോവിഡ് പ്രതിരോധത്തിനായി സർക്കാർ പുറത്തിറക്കിയ ആപ്പിൽ വ്യക്തികളുടെ ഹെൽത്ത് കാർഡ് നമ്പർ, അവസാന കോവിഡ് ടെസ്റ്റ് നടത്തിയ തീയതി, അതിന്റെ ഫലം തുടങ്ങിയ വിവരങ്ങളാണ് പുതിയ ഫീച്ചറായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോവിഡ് ബാധിച്ച് രോഗം ഭേദമായവർക്ക് അതിന്റെ തീയതി, രോഗം ബാധിച്ച തീയതി, രോഗം വന്ന് എത്ര ദിവസമായി തുടങ്ങിയ വിവരങ്ങളും ആപ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. കോവിഡ് മുക്തി നേടിയ നിശ്ചിത ദിവസം കഴിഞ്ഞവർക്കും മാനദണ്ഡങ്ങൾ പാലിച്ചവർക്കും വാക്സിൻ എടുത്തവർക്ക് കിട്ടുന്ന അതേ പരിഗണന പലയിടങ്ങളിലും ലഭ്യമാക്കുന്നുണ്ട്. കോവിഡ് മുക്തർക്ക് രോഗപ്രതിരോധ ശേഷി നിലനിൽക്കുന്നുണ്ട് എന്ന് പഠനങ്ങളിൽ തെളിഞ്ഞതോടെയാണിത്. ഇതിനാലാണ് രോഗമുക്തരുടെ ആപ്പിൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി ചേർക്കാൻ തുടങ്ങിയത്. അതേസമയം കോവിഡ് പരിശോധന ഇതുവരെ നടത്താത്തവരുടെ ഹിത്രാസിൽ ഹെൽത്ത് കാർഡ് വിവരങ്ങൾ ഉണ്ടായിരിക്കുന്നതല്ല. ഹെൽത്ത് സ്റ്റാറ്റസ് പഴയതുപോലെ തന്നെ ആപ്പിന്റെ സ്റ്റാറ്റസ് പേജിൽ QR കോഡായാണ് കാണിക്കുക. 2 ഡോസ് വാക്സിൻ എടുത്തവർക്ക് QR കോഡിൽ ചുറ്റും സ്വർണ്ണ നിറത്തിലുള്ള ഫ്രെയിം ഉണ്ടാകും. അതേസമയം വാക്സിൻ സ്വീകരിക്കാത്തവർക്കും വാക്സിൻ എടുത്തവർക്കുള്ള അതേ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്ന് ആരോഗ്യ മന്ത്രാലയത്തിലെ വാക്സിനേഷൻ വിഭാഗം മേധാവി ഡോക്ടർ സൊഹ അൽ ബയാത്ത് നേരത്തെ പറഞ്ഞിരുന്നു. വാക്സിനേഷന്റെ പ്രതീക്ഷിച്ച ഫലം ലഭിച്ചു തുടങ്ങിയാൽ കോവിഡിൽ നിന്നും മുക്തരായവർക്കും ആരോഗ്യ മന്ത്രാലയത്തിലെ വെബ്സൈറ്റ് വഴി സർട്ടിഫിക്കറ്റ് നൽകുമെന്നും വാക്സിൻ എടുത്തവർക്ക് ലഭിക്കുന്ന അതേ ആനുകൂല്യങ്ങൾ ഇവർക്കും ലഭിക്കുമെന്നും ഡോക്ടർ സൊഹ അൽ ബയാത്ത് വ്യക്തമാക്കിയിരുന്നു. ഓൺലൈൻ ജോലി തട്ടിപ്പുകളെ കുറിച്ച് ഖത്തർ അധികൃതർ പലപ്പോഴും മുന്നറിയിപ്പ് നൽകാറുണ്ട്. പുതിയതായി ഖത്തർ ലോകകപ്പ് ഫുട്ബോളിന്റെ പേരിലാണ് വ്യാജ ജോലി വാഗ്ദാനങ്ങൾ വന്നിരിക്കുന്നത്. നോക്കാം ഈ വാർത്തയുടെ വിശദാംശങ്ങൾ. ഖത്തർ ലോകകപ്പിന്റെ പ്രാദേശിക സംഘാടകരായ സുപ്രീം കമ്മിറ്റി ഫോർ ഡെലിവറി ആൻഡ് ലെഗസിയുടെ തൊഴിൽ അവസരങ്ങളുണ്ട് എന്ന പേരിലാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണം വന്നിരിക്കുന്നത്. ഇത് തെറ്റാണ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. തൊഴിലവസരങ്ങൾ സുപ്രീം കമ്മിറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലും സുപ്രീം കമ്മിറ്റിയുടെ ലിങ്ക്ഡ് ഇൻ പ്ലാറ്റ്ഫോമിലെ പേജിലൂടെയും മാത്രമേ പ്രസിദ്ധീകരിക്കൂ. മറ്റുള്ളവ വ്യാജ പ്രചരണങ്ങൾ വിശ്വസിക്കരുതെന്നും കരുതിയിരിക്കണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഖത്തറിൽ വേനൽ കടുത്ത സാഹചര്യത്തിൽ പുറം ജോലികളിൽ ഏർപ്പെടുന്ന തൊഴിലാളികൾക്ക് നിർബന്ധമായും ഉച്ചവിശ്രമം നൽകണമെന്ന നിയമം പ്രാബല്യത്തിൽ വന്നു. സെപ്റ്റംബർ 15 വരെ തുറന്ന ഇടങ്ങളിലെ തൊഴിലാളികൾക്ക് രാവിലെ 10 മണി മുതൽ വൈകിട്ട് 3:30 വരെ നിർബന്ധമായും വിശ്രമം അനുവദിക്കുന്ന നിയമമാണ് പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ഓരോ 15 മിനിറ്റിലും തണുത്ത വെള്ളം കുടിക്കുക, ചായ, കാപ്പി, ഉത്തേജക പാനീയങ്ങൾ, ശീതള പാനീയങ്ങൾ എന്നിവ ഉപേക്ഷിക്കുക, ജോലി സമയങ്ങളിൽ ഇടയ്ക്കിടെ വിശ്രമിക്കാൻ ശ്രമിക്കുക,
നല്ല ഭക്ഷണം മിതമായ അളവിൽ കഴിക്കുക, അയഞ്ഞതും കനം കുറഞ്ഞതുമായ വസ്ത്രം ധരിക്കുക, പുറത്തു പോകുമ്പോൾ തല മറക്കുക തുടങ്ങിയ പ്രതിരോധ നടപടികൾ തൊഴിലാളികൾ പാലിച്ചിരിക്കണം. തൊഴിലാളികൾക്ക് ഉച്ചവിശ്രമം അനുവദിക്കാനുള്ള തൊഴിൽ മന്ത്രാലയത്തിന്റെ തീരുമാനത്തെ പിന്തുണച്ചും പ്രശംസിച്ചും അന്താരാഷ്ട്ര സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. മന്ത്രാലയത്തിന്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നതായും സമീപ ഭാവിയിൽ തന്നെ കൂടുതൽ രാജ്യങ്ങൾ ഈ മാതൃക പിൻപറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നതായും അന്താരാഷ്ട്ര തൊഴിൽ സംഘടനാ പ്രതിനിധി അറിയിച്ചു. തൊഴിലിടങ്ങളിൽ തൊഴിലാളികളുടെ ആരോഗ്യ സുരക്ഷ തൊഴിലുടമകളുടെ പ്രഥമ കർത്തവ്യമാണ്. കനത്ത ചൂടിൽ നിന്നും തൊഴിലാളികൾക്ക് വിശ്രമം അനുവദിക്കാനുള്ള ഖത്തർ ഭരണകൂട തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നു. ചൂട് സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് അവർക്ക് സുരക്ഷ നൽകാൻ തീരുമാനം സഹായിക്കുമെന്നും ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഓഫ് എംപ്ലോയ്മെന്റ് സെക്രട്ടറി ജനറൽ റോബർട്ടോ സുവാരസ് സാന്റോസ് പറഞ്ഞു. ഇതോടെ ദോഹ റൗണ്ട് അപ്പ് അവസാനിച്ചിരിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം.